ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇറ്റ്സ് മീ അഗൈൻ. ഞാൻ ഇന്നലെ കാണിക്കുന്ന ഒരു ഫിഷ് ടാങ്കിൻ്റെ റെഡിയാക്കലാണ്. അതിനുള്ള കല്ലും എല്ലാം കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മീനൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. അതിപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഗൈസ്, ഞാൻ ഇതിനു വേണ്ടി ഈ മീഡിയം സൈസിലൊരു ടബാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിനകത്ത് ഞാൻ ഓൾറെഡി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിനി ഇതിനകത്ത് കല്ലൊക്കെ ഇടാൻ പോണേണ്. നിങ്ങൾക്ക് ഏത് കളർ കല്ല് വേണമെങ്കിലും ഇടാം കേട്ടോ. ഞാനിവിടെ ഈ ചെറിയ ഇതില്ലേ കളർഫുൾ കല്ല്, അതാണ് എടുത്തേക്കുന്നത്. ഇത് ഞാനപ്പോൾ ഇനി ഇത് നിരത്താൻ പോണേന്. ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം കേട്ടോ. ഞാനിവിടെ നടുക്ക് മാത്രമായിട്ട് ഇത് ഇങ്ങനെ ഇടവിടുന്നുണ്ട്. അപ്പോഴല്ലേ ഈ മീനിനൊക്കെ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ടാ. ഇനി ഞാനിവിടെ വലിയ കല്ലില്ലേ, ഇവിടെ കുറച്ച് വലിയ കല്ലും ശംഖൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ആദ്യം ശംഖാണ് വയ്ക്കുന്ന. എല്ലാം സൈഡിലേക്കാണ് വയ്ക്കണേ. ഇത് ഈ മീനിനൊക്കെ ഹൈഡിങ് സ്പോട്ടാണ് ഈ ശംഖ്. ഇത് പെബിൾസ് അല്ലല്ലോ, ഇത് ഇങ്ങനത്തെ കല്ല്. പിന്നെ ഇങ്ങനത്തെ കല്ല്, ഇത് ഇങ്ങനത്തെ ഈ ബ്രൗൺ കളർ അതൊക്കെ ഉണ്ട്. ചെടീനെ ഇടുന്നതിന് ചെടി കുറച്ച് അവിടെ പിടിപ്പിക്കരുത്. അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ മീൻ. കണ്ടോ, ഇതിനെയാണ് ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ഇടാൻ പോണത്. പ്ലാറ്റി ഉണ്ട്, ഗപ്പി ഉണ്ട്, പിന്നെ ഇത് ഏത് മീനാണെന്ന് പറഞ്ഞൂടാ, പക്ഷെ ഭംഗിയുടെ മേടിച്ചതാണ്. ഞാൻ ഇങ്ങോട്ട് ഇടാണ്. വേറെ 2 ഗപ്പിനെ കൂടി ഇടാൻ പോണേണ്. ഇത് അപ്പോൾ ഗൈസ്, താങ്ക് യു ഫോർ വാച്ചിങ്. പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം ബൈ.